ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദീസ് വേൾഡ് ഓഫ് വണ്ടേഴ്സിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഞണ്ട് റോസ്റ്റ് ചെയ്താലോ? നമുക്ക് ചീനവലയിൽ കിട്ടിയതാണിത്. മഡ് ക്രാബ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് സാധാരണഗതിയിൽ 2.5 കിലോയിലൊക്കെ മേലെ സൈസ് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഞണ്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഞണ്ട്. ഇനി അതിൻ്റെ കാലൊക്കെ നമുക്ക് ഒടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഷെല്ല് റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ മീറ്റ് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഈ ഷെല്ലിൻ്റെ ഉള്ളിൽ തന്നെയും നമുക്ക് കറിയിൽ ചേർക്കാൻ പറ്റുന്ന ഒരു യെല്ലോ കളറിലെ സാധനമുണ്ട്. ഇത് കൈകാര്യം ചെയ്യുന്നവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, അപ്പം നമുക്കത് ഒക്കെ കട്ട് ചെയ്തെടുക്കാം. അതുപോലെ ആ കാലിൻ്റെ വലിയ നഖം പോലെയില്ലേ, അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയും. അപ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞണ്ട് നമ്മൾ ക്ലീൻ ചെയ്തൊരു ബൗളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ജീരകം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഫൈൻ പൗഡർ അല്ല, ചതച്ചാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് ഗരം മസാലയാണ്. അത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. പിന്നെ മഞ്ഞൾപ്പൊടി വേണം. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലി പൗഡറും വേണം. പിന്നെ കൂടാതെ കുറച്ചും മല്ലിപ്പൊടിയും നമുക്കിതിന് ആവശ്യമായിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് മസാല വേണ്ടത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ചൊരു 10-15 ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ വേണ്ടത് കറിവേപ്പില ആവശ്യത്തിന്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. പിന്നെ പച്ചമുളക് വേണം, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ ടൊമാറ്റോ വേണം. നമുക്ക് ഞണ്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തു. ഞണ്ടിൽ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞണ്ടിൽ ഓൾറെഡി വെള്ളമുണ്ട്, എന്നാലും കുറച്ചുകൂടി ഒഴിച്ചിട്ടുണ്ട്, വേകാനും മാത്രമേ ഉള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇല്ല, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഞണ്ട് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട മസാല പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാൻ ചൂടായപ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ക്രഷ് ചെയ്തെടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പേസ്റ്റായിട്ട് എടുത്താലും മതിയാവും. ഇപ്പോൾ ഞാൻ ക്രഷ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഞണ്ട് ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ഒരു കാര്യം പറയാനായിട്ട് മറന്നുപോയി. നമ്മൾ ഞണ്ട് ഈ മഡ് ക്രാബൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ ഏതെങ്കിലും ഒരു ബ്രഷൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കളഞ്ഞിട്ട് വേണം അതിൻ്റെ അകത്തുനിന്ന് മീറ്റ് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയില്ലേ, അത് നന്നായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയ ഉള്ളി കംപ്ലീറ്റ്, ഈ ചെറിയ ഉള്ളി തന്നെ ആയിരിക്കും ഞണ്ടിനും ചെമ്മീനും ഈ കൂന്തൽ, കക്ക ഇങ്ങനെയുള്ള ഐറ്റത്തിനൊക്കെ നല്ലത് ചെറിയ ഉള്ളി തന്നെയാണ്. കാര്യം ഇതിനെല്ലാം ഒരു ചെറിയ മധുരം പോലെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ സവാള തന്നെയാണ് ഇട്ട് ചെയ്യുന്നതെങ്കിൽ ഭയങ്കരമായിട്ട് മധുരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഉള്ളി നമ്മൾ ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഞണ്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞണ്ട് വേവിക്കാൻ വെച്ചിരുന്നത്, ഞണ്ടിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളവും ഞണ്ടിൽ നിന്നുള്ള വെള്ളവും ഒക്കെ കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പകുതി വേവൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പോൾ ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഓക്കെ, അപ്പോൾ ഉള്ളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉള്ളി വാടിക്കോട്ടെ. അങ്ങ് ഫുൾ വേകേണ്ട കാര്യം വരുന്നില്ല. കാര്യം നമ്മൾ ഈ ഉള്ളി ഇനി ഞണ്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. മസാലയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ചട്ടിയിലിട്ട് തന്നെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി വാടിക്കോട്ടെ, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശം വാടിയതിന് ശേഷം നമ്മളിതിനെപ്പോഴും വീട്ടിലുണ്ടാക്കുന്ന ഗരം മസാല തന്നെയാണ് നല്ലത്, പുറത്തുനിന്ന് വാങ്ങുന്നതിന്. പുറത്തുനിന്ന് വാങ്ങുന്നത് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നാറില്ല. ഇതിന് നമ്മൾ ചിക്കൻ മസാലയും ബീഫ് മസാലയൊക്കെ ഇല്ല, അതുണ്ടെങ്കിലും ഈ ഗരം മസാലയ്ക്ക് പകരമായിട്ട് ആഡ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലയെല്ലാം ആഡ് ചെയ്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ പച്ചമണമൊന്ന് പൊടികളുടെയൊക്കെ പച്ചമണമൊന്ന് മാറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വേകണം. ചിലതിനൊരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് തക്കാളി നന്നായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ തക്കാളി ഏകദേശം വാടി വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഈ വാടിയതിന് ശേഷം നമ്മൾ ആ ഞണ്ടിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, മസാലയെല്ലാം കൂടി. എന്നിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ചട്ടിയിലിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം മൊത്തത്തിൽ. ഇപ്പം ഞണ്ടിൽ നിന്നുള്ള ആ വെള്ളം കുറച്ചുണ്ട്, ആ വെള്ളവും നമ്മളിനി കുറച്ചും കൂടി വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് എടുത്തതിന് ശേഷം ഈ സമയം നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഈ ടൈമിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം, നമ്മൾ തിളപ്പിച്ച് ആറിയ വെള്ളം ഉണ്ടാവുമല്ലോ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. കാര്യം ഈ മസാലയൊക്കെ ഈ ഞണ്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് ഇതൊന്നുകൂടി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഞണ്ടിൻ്റെ വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തൊക്കെ വറ്റി ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഈ വെള്ളം ഒന്ന് വറ്റിച്ച് നല്ല ഡ്രൈ ആയിട്ട് എടുക്കാം. ഇപ്പോൾ ഗ്രേവി ആയിട്ട് എടുക്കാനും നല്ലതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞണ്ടിനാണെങ്കിലും ചെമ്മീനാണെങ്കിലും അധികം മസാലകളൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അതിന് തന്നെ ടേസ്റ്റുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ അധികം അത് എൻഹാൻസ് ചെയ്യാനായിട്ട് മസാലയൊന്നും അധികം ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഞാനിവിടെ വളരെ കുറച്ച് ഗരം മസാലയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്, അതുകൊണ്ട് നല്ലതാണത്. പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു ഫ്ലേവർ അല്ല അതിന്, അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഞണ്ടൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. നന്നായിട്ട് അത് വറ്റി നല്ലൊരു ടേസ്റ്റിൽ കിട്ടും. ഇതായിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഓക്കെ, നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, അതാണ്. നമുക്ക് ബൗളിലേക്ക് മാറ്റാം. നമ്മളിത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഞണ്ട്. അപ്പം നമുക്ക് ഏത് ഞണ്ടാണെങ്കിലും ഇങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ മറ്റ് വീഡിയോകളും വാച്ച് ചെയ്യുക, ചാനലിലുള്ള ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താനുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും എല്ലാവർക്കും ബൈ.